ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് ഉദ്യോഗപർവം തുടരുന്നു. ഞാൻ ചാലേ വരുത്തുവൻ വാഞ്ചിതമെന്ന് കൃഷ്ണൻ പാഞ്ചാലി അതു കേട്ടു തെളിഞ്ഞു മരുവിനാൾ. ദാരുകൻ കൊണ്ടുവന്ന തേരതിൽ കരയേറി പാരാതെ എഴുന്നള്ളി തുടങ്ങി ഭഗവാനു. വെൺകൊറ്റക്കുടതഴ വെൺചാമരികൾ നല്ല ഭംഗി തേടിയിടുമാലവട്ടങ്ങൾ പലതരം പന്നകരിവു തന്നെ ഛിന്നമായി വിളങ്ങിയിടും ഉന്നതമായ കൊടിമിന്നുന്ന കൊടിക്കൂറ. പങ്കജനേത്രൻ തന്റെ ശംഖനാദവും പല മംഗലസ്തുതികളും വാദ്യങ്ങൾ നിനാദവും കന്മഷം കളയുന്ന ചിന്മയൻ മനോഹരൻ പൊന്മണി കിരീടവും നിർമ്മല ചിഗുരവും മാലേയം മേൽപോട്ടിട്ട ഭാലവും ത്രിഭുവന പാലനാദികൾ ചെയ്യും ചില്ലിയും മകരമാം കുണ്ടലം മിന്നേടുന്ന ഗണ്ഡവും മനോജ്ഞമാം കൺമുനവിലാസവും കമ്രമാം നാസികയും കിഞ്ചന തുളുമ്പീടും പുഞ്ചിരി പുതുമയും ചഞ്ചലാക്ഷികൾ മനം വഞ്ചിക്കും അധരവും മുഗ്ധമായുള്ള മുഖപത്മവും ഗളഭുവിമുത്തുമാലകൾ വനമാലകൾ കൗസ്തുഭവും ശിഷ്ടരക്ഷണത്തിനു ദുഷ്ടനിഗ്രഹം ചെയ്യുവാൻ നിഷ്ഠുരമായ കരപത്മവും ശ്രീവത്സവും ഇന്ദിരാദേവി ചിത്താനന്ദമോടിരുന്നീടും സുന്ദരകരമായ മന്ദിരമായിട്ടുള്ള വക്ഷോദേശവും കമലോദ്ഭവൻ പിറന്നോരു കുക്ഷിയും ബ്രഹ്മാണ്ടങ്ങൾ അസംഖ്യം കിടക്കുന്നോരുദരോപരി പൊങ്ങും രോമാളി വിലാസവും മധുരാധരീജനം മയങ്ങും മധ്യത്തിങ്കൽ കാഞ്ചനമയമായ കാഞ്ചികളിട്ടു മഞ്ഞ പൂഞ്ചേലയതിന്മീതെ നാനാശോഭിതങ്ങളായി മിന്നുന്ന രത്നങ്ങളും എന്നുള്ളിൽ വിളങ്ങുന്ന ധന്യപാദാബ്ജങ്ങളും കണ്ടു മാമുനികളും വേദവാദികളായ ഭൂദേവവരന്മാരും വേദത്തിൻ പൊരുളായ വേദാന്ത വേദ്യൻ തൻ്റെ പാദപത്മവും കൂപ്പി സ്തുതിച്ചു പാടിക്കൊണ്ടു യാദവ വീരനെഴുന്നള്ളുന്ന വടിയെ കൂടാദരവോടു നടന്നിടിനാർ ഭക്തിയോടെ. ഗോവിന്ദൻ വരവു കേട്ടാനന്ദമോടു ഭീഷ്മർ ആവിർമോദേന മുറ്റും ഭക്തരായുള്ളോരെല്ലാം മുമ്പിനാൽ എഴുന്നള്ളത്തിവിടെ എന്നതോർത്തു സംഭ്രമിച്ചലങ്കരിച്ചിടിനാരാലയങ്ങൾ. മല്ലാരി വിചിത്ര വീരാത്മജൻ തനിക്കുള്ളോരില്ലവും അകമ്പൊക്കു വസിച്ചോരനന്തരം കുശലപ്രശ്നാദികൾ ചെയ്തിതു ധൃതരാഷ്ട്രൻ. കുശലമെന്നതു തന്നെ അരുൾ ചെയ്തിതു കൃഷ്ണൻ. ചെറുതു കാര്യമുണ്ടു പറഞ്ഞു പോവാൻ അതിനെതിരെ വരുവൻ ഞാൻ അടുത്ത ദിനം തന്നെ. ഉഴറിയിടുന്നേനിപ്പോൾ അടുത്തു സന്ധ്യയെന്നങ്ങെഴുന്നള്ളിനാൻ ജഗന്നായകൻ വാസുദേവൻ. അച്ഛൻ്റെ ഭഗിനിയാം കുന്തി ദേവിയെ കണ്ടിട്ടച്യുതൻ വിശേഷങ്ങളൊക്കവേ അറിയിച്ചാൻ. പണ്ടു കീഴ്ക്കഴിഞ്ഞതും വർത്തമാനവും മേലിലുണ്ടാവാനിരിക്കുന്ന വാർത്തയും ഉര ചെയ്താൻ. കാത്തുകൊള്ളുക നീയൻ മക്കളെ എന്നു കണ്ണീർ വാർത്തവളുടെ ദുഃഖം തീർത്തു മാധവൻ. പിന്നെ ധർത്തരാഷ്ട്രന്റെ ഗൃഹം ബുക്കിതങ്ങവർകളും പാർത്തു നിന്നെതിരേറ്റു സൽക്കരിച്ചിരുത്തിനാ. ഊണിനു വിതുരന്തൻ വീടുപൊക്കിതു കൃഷ്ണൻ.
സാർവഭൗമത്വം തന്നെ ഭാവിച്ചാൽ വന്നുകൂടാ എന്നതു കേട്ടു ദുര്യോധനനും ഉര ചെയ്താൻ. ചൊന്നതു നന്നു നന്നു ദേവകീ തനയ നീ ചൊല്ലരും യയാതിയാം ഭൂപതി തൻ്റെ മക്കളല്ലയോ ഇതുമുതൽ നാൽവരുമിരിക്കവേ. പൂരുവല്ലയോ പണ്ടു പാരിനു പതിയായതാരുമേ അറിയാതെ അല്ലിവയിരിക്കുന്നു. നന്നു നിൻ കേട്ടുകേളി മന്നവാ സുയോധന, നിന്നോടൊന്നുണ്ടു പറയുന്നു ഞാനതു കേൾനി. പൂജ്യനായി നിർഭയഗുണയോഗ്യനായുള്ളവനെ രാജ്യത്തിൽ പ്രാപ്തിയുള്ളതെന്നിതുകൊണ്ടല്ലയോ നിന്നുടെ കാതൻ ധൃതരാഷ്ട്രർ താനിരിക്കവേ മന്നവനായി വാണു പാണ്ഡുവെന്നറിക നീ. അപ്പോഴോ പാണ്ഡുപുത്രനാകിയ യുധിഷ്ഠിരനെ പേരു മടക്കി വാണിടുകയല്ലോ വേണ്ടു. പാണ്ഡുവിൻ പുത്രർ തന്നെ അവരല്ലെങ്കിൽ ചൊല്ലാം പാണ്ഡവന്മാരിൽ പക്ഷപാതി നീ കോപിക്കല്ല. മാമുനി ശാപം കൊണ്ടു കാലനം തന്നിൽ പാണ്ഡുഭാമിനി ജനത്തോടും വേറുപെട്ടിരുന്ന നാൾ മറ്റു കണ്ടവർക്കും അവർക്കു മക്കളായുണ്ടായവർ പറ്റുമോ രാജ്യം വാഴുവാനെന്നു നീ പറഞ്ഞാലും. എങ്കിലോ നിന്റെ താതൻ അംബികാസുതൻ താനും തിങ്കൾ തൻ കുലജാതനല്ലെന്നു ധരിക്കേണം. വിചിത്രവീര്യ നൃപൻ മരിച്ച ശേഷത്തിങ്കൽ വിചിത്രമത്രേ പിറന്നുണ്ടായ പ്രകാരവും. അഖത നിൽക്ക നിനക്കൊക്കെ മൂടരുതെങ്കിൽ ഇക്കാലം പാതിരാജ്യം പകുത്തു കൊടുക്ക നീ. കൊടുക്കയില്ല രാജ്യം പാതി ഞാനൊന്നുകൊണ്ടും കൊടുപ്പാൻ അവകാശമില്ലവർക്കറിഞ്ഞാലും. എങ്കിലൊരഞ്ചു ദേശമിരിപ്പാൻ കൊടുക്ക നീ. സങ്കടമാർക്കും വേണ്ട നാശവും ഉണ്ടാകേണ്ട. ആഗ്രഹം പറയാതെ വാക്കുമുട്ടിയാൽ പിന്നെ ആർക്കാനും കൊടുക്കേണമെങ്കിൽ അന്തണർക്കത്രേ രാജ്യവും പുരം ഗ്രാമം ദേശങ്ങൾ വേണ്ടയെങ്കിൽ രാജ്യരെല്ലവരെന്നു നിന്നുടെ കൃപയാലെ വസിപ്പാൻ 5 ഗൃഹം ചമച്ചു കൊടുക്ക നീ. വസുക്കൾ ധാന്യങ്ങളും പകുത്തു കൊടുക്കേണ്ട. അതിനും മടിയെങ്കിൽ ഇവർക്കും കൂടിയൊരു സദനം നാട്ടിലൊരു ഭാഗത്തു കൊടുക്ക നീ. അന്ധക കുലജാതനന്തകാന്തക സേവ്യനന്തവും ആദിയുമില്ലാതവൻ പരൻപുമാൻ. ബന്ധുവ സമമായ ചന്തളിലടിയുള്ളോൻ ബന്ധുക്കളില്ലാത്തോർക്കു ബന്ധുവാകിയ കൃഷ്ണൻ. ബന്ധുരൂപൻ പാണ്ഡുരാജനന്ദനന്മാർക്കു ബന്ധുവായൊരു ദൂതനായതു പറഞ്ഞപ്പോൾ അന്ധനാം നരപതി നന്ദനനുര ചെയ്താൻ. ബന്ധമില്ലെന്താകിലും എന്നോടിത്തരം ചൊൽവാൻ. എന്തിനു പലതരമിങ്ങനെ പറയുന്നു കുന്തിതൻ മക്കളെന്ന കൂറുകൊണ്ടത്രേയല്ലി സന്തതം പറയുന്നു ദേവകിതനയ നീ. സൂചകനായ നിന്റെ വാക്കുകൾ കേൾക്കുന്തോറും സൂചിതൻ മുന കൊണ്ടു കുത്തുവാനുള്ള നിലം കൊടുക്കും ഞാനെന്നതു നിനച്ചിടേണ്ടായതും പടയ്ക്കു വരുന്നാതിൽ കണ്ടുപോകണം തന്നെ. നന്നല്ല സുയോധന, നാശങ്ങളുണ്ടായി വരും. മന്നവൻ അവകാശമുള്ള നാടയക്കുന്നു. ഇല്ലൊരു ഭേദമെനിക്കാരുമെന്നറിഞ്ഞാലും നല്ലതു ചൊല്ലിയിടണമെങ്കിലും എല്ലാരോടും. കാലദേശാവസ്ഥയും ധർമ്മവും അധർമ്മവും മൂലവും തമ്മിലുള്ള ദൗർബല്യ പ്രാബല്യവും മൊഴിയും മൊഴിക്കേടും വഴിയും വഴിക്കേടും അഴകോടകതാരിലാവോളമോർത്തിയിടേണം. കൊടുത്താർ കൊല്ലുവാനായി ഭീമനു വിഷം മുന്നം കെടുപ്പാൻ പാമ്പുകൊണ്ടു കടിപ്പിച്ചതു. പിന്നെ ഉറക്കത്തോടെ കാലും കരവും വരിഞ്ഞുടനുറക്കെ കെട്ടി ഗംഗാജലത്തിലെറിഞ്ഞതും മറപ്പാൻ അരുതാത വണ്ണം നീ പിന്നെ
നന്നായി അരക്കില്ലത്തിലിട്ടു ചുട്ടതും പിന്നെ നിങ്ങൾ കള്ളച്ചൂതാലെ നാടുമർത്ഥവും പറിച്ചതും കള്ളക്കാടതിൽ പരം പിന്നെയും കാട്ടി നിങ്ങൾ. ദുഷ്ടനാം ദുശാസനൻ പെട്ടെന്നു മധ്യസഭം മട്ടോലും മൊഴിയായ പാഞ്ചാലി തലമുടി പിടിച്ചു വലിച്ചുടനീഴ്ത്തതും അവളുടെ ഉടുത്ത പുടവയും അഴിച്ചു കളഞ്ഞതും. ഇത്തരം പരാക്രമമായതു നിങ്ങൾക്കെല്ലാം എത്രയും പരിഭവമുണ്ടവർക്കിവ മൂലം. നിസ്ത്രവം കഷ്ടം നിങ്ങൾ ചെയ്തവയെല്ലാം ഉള്ളിൽ ശക്തനാൻ ഭീമസേനൻ മറഞ്ഞിരിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം